ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരളാദേവി. സരളാസ് ഹോം മെയ്ഡ് ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ റെഡിയാക്കിയിരിക്കുന്ന ഫുഡ് പൊട്ടറ്റോ ഫ്രൈ ആണ്. അതായത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അത് ഒരു നല്ലൊരു ഡിഷാണ്. കുട്ടികൾക്ക് ലഞ്ചിന് സ്കൂളിൽ കൊണ്ടുപോകാനായാലും വലിയവർക്കായാലും നല്ലൊരു ഡിഷാണ്. അത് വലിയ ബന്ധപ്പാടുമില്ല. രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്സ്. ഓക്കെ, നമുക്ക് ആ പൊട്ടറ്റോ ഫ്രൈ ചെയ്തതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വേണ്ട 4 പൊട്ടറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു സവാള. ഇത് രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊടികളാണ്. അപ്പോൾ അത് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഞാൻ പൊട്ടറ്റോ ഫ്രൈക്കുള്ള പൊട്ടറ്റോ എല്ലാം വേണ്ട ചെറുതായിട്ട് ചതുരത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞു, ഒരിത്തിരി കറിവേപ്പില. പിന്നെ അതിന് ബാക്കി പൊടികളാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യാം. അപ്പോൾ പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ മതി. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ കുറേശ്ശെ അങ്ങോട്ട് ഇടാം. എന്നിട്ട് നമുക്ക് എന്ത് വേണം, എണ്ണയൊക്കെ വളരെ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഒരു 3/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു ഫ്രൈ ആണ് പൊട്ടറ്റോ ഫ്രൈ. മഞ്ഞൾ, ഒരു 1/4 സ്പൂൺ മഞ്ഞൾ, പിന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ ഗരം മസാല, ഒരു നുള്ള കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്കിത് നല്ലപോലെ ഇളക്കി എടുക്കാം. നല്ലൊരു ഡിഷാണ്. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ വെജിറ്റബിളൊന്നും ഇല്ല, ഉരുളക്കിഴങ്ങേ ഉള്ളൂ. പെട്ടെന്ന് 2 ഉരുളക്കിഴങ്ങ് എടുത്തു, സവാള എടുത്തു, ഫ്രൈ ചെയ്താൽ വല്ലപ്പോഴും ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റിയാണ്. എപ്പോഴും വേണ്ട. ഇത് നമുക്ക് അടച്ചു കൊടുക്കട്ടെ. അടച്ചു കൊടുത്ത് അവിടെ കിടന്ന് വെന്തോളും. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ചെയ്യേണ്ടത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തോണം. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമുക്ക് ഇളക്കിയിട്ട് നല്ലപോലെ ഇതുപോലെ കൂട്ടി വെച്ച് അടച്ചു കൊടുക്കണം. നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിത് കരിഞ്ഞു പോകും. വേണ്ട, അടിയിൽ എണ്ണയൊന്നും ഇല്ല. വേണ്ട, എണ്ണ ഇല്ലാതെ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. നല്ലപോലെ ഇളക്കി ഇങ്ങനെ അടയ്ക്കണം. ഇളക്കുന്ന സമയത്ത് നിങ്ങൾ പകുതി പേരായി. ഈ ഇളക്കുന്ന സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് പോരെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഇളക്കി അടച്ചു കൊടുക്കണം. എന്നിട്ട് തീ അങ്ങോട്ട് കുറയ്ക്കണം. പകുതി വേഗമായി. അപ്പം തീ കുറയ്ക്കണം. തീ കുറച്ചിട്ട് ഇനി പതുക്കെ അവിടെ കിടന്ന് വേകട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. എന്ത് കഴിഞ്ഞു?
കുറച്ചുകൂടെ കിടന്ന് വെന്തോട്ടെ. ഒരെണ്ണം എടുത്തൊന്ന് കടിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ നമുക്ക് വെന്തോ ഇല്ലേ എന്നുള്ളതൊക്കെ. കാണുമ്പോൾ അറിയാം വെന്തിട്ടില്ല എന്നുള്ളത്. നമുക്കിന്ന് ഉരുളക്കിഴങ്ങാണെങ്കിൽ അതിനും ഉണ്ടല്ലോ വേവൊക്കെ. വെന്തോട്ടെ അവിടെ കിടന്ന് നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്കിത് നോക്കാം അല്ലേ, ആയിക്കാണും. ആകാനുള്ള സമയമായി. ഓഹോ വെന്തു ഉണ്ടോ, കരിയാതെ മൊരിഞ്ഞ് കിട്ടി. മൊരിഞ്ഞ് കിട്ടുമ്പോഴേ ടേസ്റ്റ് വരും. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നോണം, അല്ലെങ്കിൽ ഇത് പോകും. അധികം എണ്ണയൊന്നും വേണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചുകൊണ്ട് ഇളക്കി ഇതുപോലെ ഇങ്ങനെ പൊത്തി വെച്ചിട്ട് അടച്ച് ചെറിയ തീയിൽ പതുക്കെ വേവിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയെ കിട്ടും, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കിട്ടും. ചിലർ ഉരുളക്കിഴങ്ങ് ഇതിങ്ങനെ എണ്ണയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ ഒരിക്കലും എടുക്കരുത്. ഇങ്ങനെ എടുക്കാവൂ. ഒരു തുള്ളി എണ്ണ പാനിലാകുമ്പോൾ പിന്നെ കുറച്ച് എണ്ണ മതിയല്ലോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇളക്കി എടുക്കുമ്പോൾ നല്ലൊരു മെഴുക്കുവരട്ടിയാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം.